കുറേ കാര്യങ്ങൾ കാണാം. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. ഇതിൽ ബാക്കി ചില്ലറകൾ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഇട്ടേക്കാം. നമസ്കാരം. ബ്ലിസ്ഫുൾ മലയാളിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഹാച്ചീസിലേക്കാണ്. ഇതാണ് ഹാച്ചീസ്. ഇതെന്ന് പറയുന്നത് ട്രക്കും അതുപോലെ തന്നെ കാർ വാഷ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീൻ സംവിധാനമുണ്ട്. അതുപോലെ തന്നെ നമുക്കും വണ്ടി കഴുകാം. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ളതൊക്കെ നമുക്ക് സാധാരണ അറിയാവുന്നതാണ്, നമ്മുടെ നാട്ടിലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ തന്നെ കഴുകുകയാണ് ഇന്ന്. അപ്പോൾ അതേ നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, $25 കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അവിടെ പോയിട്ട് ചില്ലറയാക്കി, പിന്നെ ആ ചില്ലറ ഇട്ടിട്ടൊക്കെയാണ് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ശ്രമിക്കാം. മാസ്ക് ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ടാണ് ഒന്നും കാണാൻ പറ്റാത്തത്. അവിടെ നമുക്ക് 3 സ്ലോട്ട് നമുക്ക് കാണാം. ഇത് 3ഉം ഇപ്പൊ ഫ്രീ ആണ്. അതുപോലെ തന്നെ ട്രക്കിനും ഒക്കെ വേണ്ടിയിട്ട് വലുത് ഒരു സ്ലോട്ട് നമുക്ക് കാണാം. പിന്നീട് ഇവിടെ ആകുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക് അതിന്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. എന്നിട്ട് ഈ നമ്മുടെ നോട്ടൊക്കെ മാറി ചില്ലറയാക്കി നമുക്ക് അവിടെ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സ്ലോട്ട്. എക്കോ ഒക്കെ ഉണ്ട്. നമുക്ക് ഈ ഒരു സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കഴുകുന്നത്. അപ്പൊ നമുക്കിനി നമ്മുടെ നോട്ട് എടുക്കാനുണ്ട്. ആ നോട്ട് പോയി ചില്ലറയാക്കാം. ചില്ലറയാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന് പണി നോക്കാം. Yeah, everybody knows that I'm breaking down. Everybody knows I ain't faking now. Everybody knows my heart's vacant now. Yeah, she hates me now, I made mistakes but now I don't ever wanna be alone. I don't really ever feel at home. On my own, in the zone, that's the only way I know. Feeling low, about to blow back up. Here I won't ever let the doubt creep in. Gotta pop a couple more aspirin. I don't think I'll ever let you in. Easier to break it off best friends. I don't really understand myself. I don't really understand, need help. I don't wanna be left on the shelf. Couldn't even hear me if I yelled. It's so cold outside, I'm alone, I'm alright. It's so cold outside. അപ്പോൾ അതാ നമ്മൾ ചില്ലറയാക്കി മാറ്റിയിട്ടുണ്ട്. 20ന്റെ 5ഉം കൂടെ എല്ലാം കൂടെ 25 ചില്ലറകളുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇത് ഇട്ടിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. അത് നമുക്ക് ഈ മാസ്ക് ഒക്കെ മാറ്റിയേക്കാം. ആരും ഇല്ല ഇവിടെ. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. അപ്പൊ ഇതിലോട്ട് നമ്മൾ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ തുടങ്ങും. അപ്പൊ ഫസ്റ്റ് നമുക്ക് $2 ഒരു കോയിൻ ഇടാം. $1 ആണ്. അപ്പൊ ഇതാ വീണ്ടും ഒന്നുകൂടെ ഇടാം. അപ്പൊ 2 മിനിറ്റ് 16 സെക്കൻഡ് നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് മാറ്റാം. ഞാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഹൈ പ്രഷർ സോപ്പ് ഇടാം. ഇതാണത്. നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് കാക്ക കാഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഇത് വെച്ചിങ്ങനെ അടിക്കാം. അങ്ങനെ കഴിയാറാവുന്നു എന്നുള്ളതിന്റെ ഒരു സിമ്പലാണത്, ആ ഒരു സൈറൻ.
അപ്പൊ നമ്മള് $2 ഇട്ടു. അപ്പൊ നമുക്ക് 2.5 മിനിറ്റ് അല്ലെ, 2.5 മിനിറ്റ് അധികം സമയം നമുക്ക് കിട്ടിയായിരുന്നു. അപ്പൊ ആ 2.5 മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഇടുന്നതിനനുസരിച്ച് നമുക്ക് ടൈം കിട്ടും. വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ അത്രയും ടൈം നമുക്ക് കിട്ടും. അപ്പൊ നമുക്കിനി നമ്മുടെ ബ്രഷും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊന്ന് സോപ്പൊക്കെ ഒന്ന് പിടിപ്പിക്കാം. നമുക്ക് ഇനി അടുത്തത് ഇപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ചെയ്തതാണ്. ഇതാ നമുക്കിവിടെ ഫോം ബ്രഷ് ഉണ്ട്. ഫോം ബ്രഷ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഒരു ബ്രഷ് കാണാം, സെക്കൻഡില്ലേ അവിടെ ഒരു ബ്രഷ് കാണാം. അപ്പൊ ആ ബ്രഷിലൂടെ പതകൾ വരും. അപ്പോൾ ആ നന്നായിട്ട് നമുക്ക് വണ്ടിയിലേക്ക് ഇങ്ങനെ തേക്കാം. പക്ഷെ അതിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വേറെ വണ്ടികളിലൊക്കെ യൂസ് ചെയ്തിട്ട് അതിൽ പൊടിയും ചെളിയൊക്കെ കാണാം. അപ്പൊ നമുക്ക് ഇത് വെച്ച് തന്നെ നമുക്കൊരു 2-3 സെക്കൻഡ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ പ്രീമിയം വണ്ടികൾക്ക് അതുപോലെ തന്നെ പുതിയ വണ്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ നോക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ഇതാക്കാനാണ്. അത് മാത്രമല്ല നിങ്ങളൊന്ന് കാണിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും അതിന്റെ പരിപാടി കൂടെ ഒന്ന് തുടങ്ങാം. അപ്പൊ നമ്മുടെ ബാക്കി ചില്ലറകൾ ഉണ്ട്. അപ്പൊ അതിന് നമുക്ക് ഇട്ടേക്കാം. കണ്ടില്ലേ, സമയം കൂടുന്നുണ്ട്. ഇപ്പൊ നമുക്ക് 5 മിനിറ്റ് 34 സെക്കൻഡ് ആണ്. അതായത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആദ്യം അത് കഴിയാം. ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് വെക്കാം. ഇത് നമുക്ക് ഇവിടെ നമുക്ക് ഫോം ബ്രഷ് ഉണ്ട്. ഫോം ബ്രഷിലോട്ട് ആക്കി കഴിഞ്ഞാല് പയ്യെ പിന്നെ പതകൾ വന്ന് തുടങ്ങും. ഇനി നമുക്ക് ഇത് വെച്ചൊന്ന് പിടിക്കാം. അതല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പതയും കാര്യങ്ങളും ഒക്കെ വരും. But I never let it take me to that place now. I won't ever let my thoughts get away now. I got better things to do, picking fate now. I just wanna be the best, call me great now. I don't know if I'm okay or insane now. I remember better days on the playground, hoping I can find my way. Even when I'm feeling down, I fight. Even when I don't know what is right, I'ma pick a side and I'ma take pride. I will decide my fate and I will never let them tell me who I am. If you try to shake me, I'll be damned. Planet on the ground is where I stand. Never give up, that was always the plan. It's so cold outside, I'm alone. അപ്പൊ നമ്മൾ ഏകദേശം ബ്രഷ് വെച്ച് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 44 സെക്കൻഡ് കൂടി നമുക്ക് ബാക്കിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ യൂസ് കഴിഞ്ഞു. അപ്പൊ ഇത് സ്റ്റോപ്പ് ചെയ്തേക്കാം. എന്നിട്ട് ഇത് നമുക്ക് തിരിച്ചു വയ്ക്കാം. ഇപ്പൊ മനസ്സിലായില്ലേ ഇതിലെങ്ങനെ പത വരുന്നത് എന്ന്. അപ്പൊ ഇനി നമുക്ക് വാഷ് ചെയ്യാം. നേരത്തെ നമ്മള് സോപ്പായിരുന്നു ഇട്ടത്. അപ്പൊ ഇനി റിൻസ് ഇടാം. Everybody on the top got the same sound. Everything about to drop, pick a name now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. Yeah, I ain't never gonna be the same now. I'ma tear up this whole fucking game now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. I got so many bars, call it kamikaze. Ain't nobody ever gonna ever stop me. And I know that I could be a little cocky. That's the byproduct of hard work, no it's not free. I'm at a top speed, I think you lost me. Do not cross me, I keep dropping all these hits and I know that they watching. They keep showing up and my place always knocking. Knock, knock, bitch, I've been standing right here. Been over 3 years and now you just got here. Man, get me a beer and open up the mirrors. Let me show you now what you've been missing for years. Call it premiere, I can take a boy's name and smear, or take it up a gear and end your career and make you feel fear, or make you disappear. Cause I am right here and not going nowhere. Everybody on the top got the same sound. Everything I'm about to drop, make a name now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. Yeah, I ain't never gonna be the same now. I'ma tear up this whole fucking game now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. And when I rap, yeah, man, I snap fast. Like your girl's back, hit a clap, clap, break it in, smack. Shotty like a quick snack, like it when I'm all up in there. I'm finna win it like I win stacks. Every single that I'm in, man, it's been fat. These haters all get whacked when I spit max. These haters all get bit in the pit fast. You better get cracked, so you better move back. Y'all don't wanna play with a pro, not today. I'ma make you wish you were gone, MIA. You gon' be my bitch, be my pawn when I play. You gon' be my bitch, take my palm to the face. You know I'm your biz when I'm on.
അപ്പൊ നമ്മുടെ ഇവിടെ ഇത്രയും നേരം ഇരുന്നതും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തത് ബിബിൻ ബ്രോയാണ്. അപ്പൊ നിങ്ങളിപ്പോ ബിബിൻ ബ്രോയെ കണ്ടു കാണാം. അപ്പൊ ഇനി നമുക്ക് ഏകദേശം എല്ലാ പരിപാടിയും കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇവിടെ വരുന്നവര് ആദ്യമായിട്ട് അവർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതൊക്കെ എന്താണ്, അല്ലെങ്കിൽ ഞാനിവിടെ വന്നപ്പോ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പൊ ആദ്യം എല്ലാം ഒന്ന് കാണിക്കാം. വരുന്ന സമയത്ത് തന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. എന്നിരുന്നാലും ആദ്യം നമുക്ക് ഇത് വെച്ചാണ് നമ്മുടെ ഹൈ പ്രഷർ വാഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സോപ്പും എല്ലാം ഇതിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു ബോക്സ് കാണാം. ഇതിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ ഇവിടെ കൂടെ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. 2 കോയിൻ ഇട്ട് കഴിഞ്ഞാൽ 2.5 മിനിറ്റ് ആണ് നമുക്ക് സമയം കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കുറേ കാര്യങ്ങൾ കാണാം. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. ഈ ട്രിപ്പിൾ ഫോം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ പതയും അതുപോലെ തന്നെ സോപ്പും കാര്യങ്ങളും വരുന്നതാണ് ട്രിപ്പിൾ ഫോം. പിന്നെ ഫോം ബ്രഷ് ഉണ്ട്. അത് നിങ്ങളെ നേരത്തെ കാണിച്ചായിരുന്നു ഫോം ബ്രഷ്. ഇവിടെ വരുമ്പോൾ തന്നെ എല്ലാം നമുക്കിവിടെ കാണാം. അപ്പൊ അതുണ്ട്. പിന്നീട് വരുന്നത് സ്റ്റോപ്പ്. നമുക്കിപ്പോ ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാം നിൽക്കും, പക്ഷെ സമയം പൊക്കോണ്ടിരിക്കും. അത് ശ്രദ്ധിക്കുക. പിന്നെ ഹൈ പ്രഷർ സോപ്പ് അത് ഇതിലൂടെ തന്നെ വരും. പിന്നെ അതുപോലെ തന്നെ ഹൈ പ്രഷർ റിൻസും ഇതിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. മാക്സ് വരുന്നുണ്ട്, വീൽ ആൻഡ് ടയർ ക്ലീനർ വരുന്നുണ്ട്. പിന്നെ ബഗ് ഓഫ് ഉണ്ട്. അത് ഈ ലോങ് ട്രിപ്പ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ സമ്മർ ടൈമില് നമ്മുടെ ഫ്രണ്ടിലായിട്ട് വൈപ്പറിന്റെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് ബഗ്സും കാര്യങ്ങളും ഒക്കെ പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതായത് ലോങ് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പൊ അതിന്റെ ഇതൊക്കെയാണ് അത്. പിന്നെ നമുക്ക് എയർ ഡ്രൈ ഉണ്ട്. അത് നമുക്കിപ്പോ ഡ്രൈ ചെയ്യാം. കാരണം എന്താ, നമ്മളിപ്പോ കഴുകിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഡ്രൈ ചെയ്യാം നമുക്ക്. അപ്പൊ അതിന്റെ എയർ ഡ്രൈ ചെയ്യുന്ന ആ ഒരു മിഷനാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും അപ്പൊ ഇതെന്താണെന്നുള്ളത്. നമ്മുടെ മാറ്റ്, നമ്മുടെ വണ്ടിയിലുള്ള മാറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് പറ്റി കഴിഞ്ഞാൽ നമ്മുടെ മാറ്റും കൂടെ ഒന്ന് ക്ലീൻ ആക്കാം. അപ്പൊ അതൊക്കെയാണ് ഇവിടെ ഉള്ളൊരു സംവിധാനം. നമ്മുടെ മാറ്റാണ്. എന്തോരം പൊടിയും ചെടിയും ഒക്കെ ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ നമുക്ക് ഇതിവിടെ കളയാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം നന്നായിട്ട്. എന്നിട്ട് ഇത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിവിടെ വെക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരുന്നോളും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യേണ്ടതാണ്. അപ്പൊ നമുക്ക് എന്തായാലും അപ്പുറത്തെ സൈഡിലുള്ള മാറ്റൂടെ എടുത്തിട്ട് ഒരു 2 മിനിറ്റോ അല്ലെങ്കിൽ 3 മിനിറ്റോ എടുത്ത് ഇതൊന്ന് പെട്ടെന്ന് വാഷ് ചെയ്ത് കാർ ഡ്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് ഇതും അങ്ങ് ഡ്രൈ ചെയ്തെടുക്കാം. Got the same sound. Everything I'm about to drop, make a name now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. Yeah, I ain't never gonna be the same now. I'ma tear up this whole. അപ്പൊ നമ്മുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു മൈക്രോഫൈബർ ക്ലോത്തും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പൊ അതുകൂടെ ഒന്ന് കാണാം. അപ്പൊ നമ്മുടെ വാഷിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ക്ലോത്ത് വെച്ചിട്ട് തുടക്കുകയൊക്കെ ചെയ്തു. അതുപോലെ നമ്മുടെ മാക്സും കൂടെ കാണാം. കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഫ്രണ്ടില് 2 മാക്സ് ഉണ്ട്. പിന്നെ ആ സൈഡിലെ ബാക്കിലത്തെ മാക്സും ഉണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് പടയെന്ന് നമുക്ക് വാഷ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഡ്രൈ കൂടെ ചെയ്യാം. ഇതുവരെ നമ്മൾ എടുത്തിട്ടുള്ളത് $10. അപ്പൊ ഇനി ഇതുകൂടെ ഒന്ന് കഴുകി നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ $2 ഇടാൻ പോവാണ്. $1 കൂടി ഇടാം. $3 ഇതാ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഇതെടുത്തിട്ട് നന്നായിട്ട് Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. And when I rap, yeah, man, I snap fast. Like your girl's back, hit a clap, clap, break it in, smack. Shawty like a quick snack, like it when I'm all up in there. I'm finna win it like I win stacks. Every single that I'm in, man, it's been fat. These haters all get whacked when I spit max. These haters all get bit in the pit fast. You better get cracked, so you better move back. Y'all don't wanna play with a pro, not today. I'ma make you wish you were gone in my A. You gon' be my bitch, be my... അപ്പൊ ഇനി നമുക്ക് ചടയിൽ വന്ന് ഡ്രൈ കൂടെ ചെയ്തേക്കാം. ഇപ്പൊ നമുക്ക് 2 മിനിറ്റ് 12 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പൊ ഡ്രൈ നമുക്ക് ചെയ്യാം. എയർ ഡ്രൈ And when I rap, yeah, man, I snap fast. Like your girl's back, hit a clap, clap, break it in, smack. Shawty like a quick snack, like it when I'm all up in there. I'm finna win it like I win stacks. Every single that I'm in, man, it's been fat. These haters all get whacked when I spit max. These haters all get bit in the pit fast. You better get cracked, so you better move back. Y'all don't wanna play with a pro, not today. I'ma make you wish you were gone in my A. You gon'
gon' be my bitch, be my pawn when I play. You gon' be my bitch, take my palm to the face. You know I'm your biz when I'm on fucking stage. You ain't never gonna get me to be tamed. I go insane, you can't detain this beat, yo, when I came to stay. Cause girl, I came to play. Everybody on the top got the same sound. Everything I'm about to drop, make a name now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. Yeah, I ain't never gonna be the same now. I'ma tear up this whole fucking game now. Yeah, y'all don't really know, y'all don't really know. Y'all don't really know, y'all don't really know. അങ്ങനെ നമ്മൾ ഡ്രൈവ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 5-6 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഒരു കുറച്ചൊന്ന് ഉണങ്ങി കാണാം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഞാൻ മറന്നുപോയതാണ്. വരുമ്പോൾ തന്നെ നിങ്ങൾ മാറ്റ്സ് ഒക്കെ എടുത്ത് ഈ വണ്ടി കഴുകുന്ന കൂട്ടത്തിൽ തന്നെ കഴുകുക, എന്നിട്ട് ഇങ്ങനെ തൂക്കിയിടുക. അപ്പോഴേക്കും നിങ്ങൾ വണ്ടിയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ മാത്സ് ഒക്കെ എടുക്കാനുള്ള സമയമാവും, എല്ലാം ഡ്രൈ ഒക്കെ ആവും. ശരിക്കും ഈ ഒരു എയർ ഡ്രൈ വെച്ചിട്ട് നമ്മൾ ഈ വണ്ടിയാണ് ഡ്രൈ ഒക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്കിപ്പോൾ സമയം ഒന്ന് ലാഭിക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പിന്നെ നമ്മൾ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ വെള്ളവും നമ്മൾ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അതാ നമ്മുടെ വണ്ടി പുറത്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് എൻഡ് റിസൾട്ട്, നിങ്ങൾക്ക് നോക്കാം. അത് മാത്രമല്ല, ആദ്യം ഓൾറെഡി വണ്ടി ക്ലീൻ ആയിരുന്നു. കുറച്ച് ഡസ്റ്റും പിന്നെ ചെറിയ ചെറിയ ഈ കാക്കയുടെ കഷ്ണങ്ങളോ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇലകള്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പൊ പോയി. ഇപ്പൊ അത്യാവശ്യം സുന്ദരനായിട്ടുണ്ടെന്ന് തന്നെ പറയാം. നോക്കാം. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് തന്നെ വിചാരിക്കുന്നു. അതുമാത്രമല്ല, നിങ്ങൾ കാനഡയിൽ വന്നതിന് ശേഷം ഇതുപോലെ കാറൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവും. അതുപോലെ തന്നെ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഇതിന്റെ ഒരു നോളജ് കൂടാനും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ആകെ ആയിട്ടുള്ളത് $13. ബാക്കി ബാലൻസ് ഇതാ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റ് ബോക്സിൽ പറയുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇറ്റ്സ് മീ ക്ലിയറിംഗ് സൈനിങ് ഔട്ട്. With